ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് കാർഡിനൽ ടെട്ര എന്ന് പറയുന്ന ഒരു ടെട്ര ഫിഷിനെ കുറിച്ചിട്ടാണ്. വെൽക്കം ടു ദ ബ്യൂട്ടിഫുൾ വേൾഡ് ഓഫ് നേച്ചർ ആൻഡ് ഇറ്റ്സ് ബാലൻസ്. കാർഡിനൽ ടെട്ര നിയോൺ ടെട്രയുമായിട്ട് ഒത്തിരി രൂപസാദൃശ്യമുള്ളൊരു ചെറിയ ഇനം ടെട്ര ഫിഷാണ് കാർഡിനൽ ടെട്ര. രൂപസാദൃശ്യം എന്ന് പറയുമ്പോൾ നിയോ ടെട്രയെ പോലെ തന്നെ കാർഡിനൽ ടെട്രയ്ക്കും ബ്ലൂ ആൻഡ് റെഡ് കളർ സ്ട്രൈപ്സാണ് ബോഡി മൊത്തം ഉള്ളത്. ബട്ട് ഡിഫറൻസ് ഉണ്ട്. എന്താണ് ആ വ്യത്യാസം? വ്യത്യാസം എന്ന് പറയുന്നത് നിയോൺ ടെട്രയുടെ റെഡ് കളർ സ്ട്രൈപ്പ് അവരുടെ വയറിൻ്റെ മധ്യഭാഗത്ത് നിന്നും വാല് വരെയാണ് നീളുന്നതെങ്കിൽ കാർഡിനൽ ടെട്രയുടെ റെഡ് സ്ട്രൈപ്പ് അവരുടെ ബോഡി മൊത്തം ഉണ്ടാവും. രണ്ടാമത്തെ ഒരു ഡിഫറൻസ്, മേജർ ഡിഫറൻസ് എന്ന് പറയുന്നത് കളറിൻ്റെ ബ്രൈറ്റ്നസ് ആണ്. നിയോൺ ടെട്രയെക്കാളും കാർഡിനൽ ടെട്രയുടെ കളറിൻ്റെ ബ്രൈറ്റ്നസ് ഷാർപ്നെസ് ഒത്തിരി കൂടുതലാണ്. ദ ആർ മോർ വൈബ്രൻ്റ് കാർഡിനൽ ടെട്രാസ്. കാർഡിനൽ ടെട്രാസും നിയോൺ ടെട്രയെ പോലെ തന്നെ ആമസോൺ കാർഡുകളിലെ റിവേഴ്സിൽ നിന്നും വരുന്ന ഫിഷാണ്. പക്ഷേ ഒരു വ്യത്യാസമുണ്ട്, നിയോൺ ടെട്രയെ പോലെ ബ്ലാക്ക് വാട്ടേഴ്സിൽ മാത്രം കാണപ്പെടുന്ന ഫിഷല്ല കാർഡിനൽ ടെട്ര. ആമസോൺ കാർഡുകളിൽ പല റിവേഴ്സിനകത്ത് പല എൻവയോൺമെൻറ്റിൽ ഇവരെ കണ്ടതായി പറയുന്നുണ്ട്. ഡാർക്ക് വാട്ടേഴ്സ് മാത്രമല്ല, അല്ലാതെ വെളിച്ചമുള്ള ഭാഗങ്ങൾ, വെളിച്ചമില്ലാത്ത ഭാഗങ്ങളിലവരുണ്ട്. ടാൻഡ് ആയിട്ടുള്ള വാട്ടേഴ്സിലുണ്ട്, ടാൻഡ് അല്ലാത്ത വാട്ടേഴ്സിൽ ഇവരെ കാണുന്നുണ്ട്. അങ്ങനെ ഒരു വെറൈറ്റി ഓഫ് എൻവയോൺമെൻറ്റിൽ ഇവരെ കണ്ടതായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാർഡിനൽ ടെട്ര ബിഗിനേഴ്സിന് പറ്റിയ ഒരു ടെട്രയാണ് കമ്പയർ ടു നിയോൺ ടെട്ര. പിന്നെ കാർഡിനൽ ടെട്രയ്ക്ക് നിയോൺ ടെട്രയെ പോലെ തന്നെ അവരുടെ പി എച്ച് അളവ് ഈസ് എനിവെയർ ബിറ്റ്വീൻ 5-7 അല്ലെങ്കിൽ 6-7 ആണ് ആപ്റ്റ് ആയിട്ടുള്ളത്. അവർക്ക് സ്ലൈറ്റ്ലി ആസിഡിക് ആയിട്ടുള്ള വാട്ടറാണ് ഇഷ്ടം. അതുപോലെ തന്നെ ടെമ്പറേച്ചർ 23-26 ഇടയ്ക്ക് വേണം നമ്മൾ അവരുടെ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ കീപ്പ് ചെയ്യാൻ. എല്ലാ ടെട്രാസിനെയും പോലെ കാർഡിനൽ ടെട്രയ്ക്കും ഒത്തിരി ചെടികൾ വേണം. അക്വേറിയത്തിനകത്ത് ചെടികൾ, ഡ്രിഫ്റ്റ് വുഡുകൾ മുതലായ ഷാഡോ സ്പേസസും ഇവർക്ക് കൊടുക്കണം. പക്ഷേ നിയോൺ ടെട്രയുടെ അത്രയും ഒരു സോഫിസ്റ്റിക്കേറ്റഡുള്ള എൻവയോൺമെൻറ്റ് ഇവർക്ക് ആവശ്യമില്ല. കാർഡിനൽ ടെട്ര എല്ലാ ടെട്രാസിനെയും പോലെ അല്ലെങ്കിൽ നിയോൺ ടെട്രയെ പോലെ ഒരു വലിയ സ്കൂളിംഗ് ഫിഷാണ്. അവരുടെ ഒരു സംഘമായി നടക്കാനും ജീവിക്കാനും ഇഷ്ടപ്പെടുന്ന ഫിഷസാണ്. വളരെ ശാന്ത സ്വഭാവമുള്ള ഫിഷസാണ്. എന്നാൽ കൂടിയും ബ്രീഡിംഗ് സമയത്ത് ഇച്ചിരി അഗ്രസീവ്നെസ് കാണിക്കുന്നതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ പൊതുവെ വളരെ കാമായിട്ടുള്ളൊരു ഫിഷാണ് കാർഡിനൽ ടെട്ര. ഇതൊരു ചെറിയ ഫിഷ് ആയതുകൊണ്ടും ഇതൊരു സ്കൂളിംഗ് ഫിഷ് ആയതുകൊണ്ടും മിനിമം ബയിങ് റിക്വയർമെൻറ്റ് ഒരു ടാങ്കിനകത്ത് നമ്മൾ വളർത്തുമ്പോൾ പൊതുവെ എല്ലാവരും പറയുന്ന 6 ആണ്. പക്ഷേ എൻ്റെ എക്സ്പീരിയൻസിൽ 11-15 എണ്ണമെങ്കിലും മിനിമം നിങ്ങൾ ഇത് മേടിച്ചിട്ട് വളർത്താൻ നോക്കണം. എന്നാലേ അവർ ഹെൽത്തി ആയിട്ട് ഉണ്ടാകത്തുള്ളൂ. ഇവരുടെ ഒരു ആയുസ് ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് ആവറേജ് 5-6 ഇയേഴ്സ് ആണ് ഇൻ ദ വൈൽഡ് ആസ് വെൽ ആസ് ഇൻ അക്വേറിയം. നമുക്ക് ഇന്നിവിടെ കിട്ടുന്ന ഫിഷസ് പൊതുവേ ഹോം ബ്രീഡാണ് അല്ലെങ്കിൽ ബ്രീഡ് അണ്ടർ കൺട്രോൾഡ് എൻവയോൺമെൻറ്റ്. അക്വേറിയത്തിന് വേണ്ടി ബ്രീഡ് ചെയ്യിപ്പിക്കുന്ന ഫിഷസാണ് നമുക്ക് പൊതുവേ കിട്ടാറുള്ളത്, വൈൽഡ് കോട്ടല്ല. അതുകൊണ്ട് തന്നെ അവർ ഇച്ചിരിയും കൂടി സ്റ്റേഡിനെസ് ഉണ്ടാകുന്നതായിരിക്കും. കാർഡിനൽ ടെട്രയുടെ ടാങ്ക് മേറ്റ്സ് എല്ലാ ടെട്രയും പോലെ തന്നെ ഇവരുടെ കൂടെയും ചെറിയ ഇനം ടെട്രാസ്, കോങ്കോ ടെട്ര എന്നും കയറ്റി ഇട്ട് കളയരുത്, ചെറിയ ഇനം ടെട്രാസ് ആണ് ഇവരുടെ ബെസ്റ്റ് ടാങ്ക് മേറ്റ്സ്. അതുപോലെ വളരെ കാമും ശാന്ത സ്വഭാവമുള്ള ബോട്ടമിൽ ഡോലി ചെയ്യുന്ന ആൽജിയേറ്റേഴ്സും ഓട്ടോസിംഗ്ലസിസ് പോലത്തതൊക്കെ ഇവരുടെ കൂടെ പോകും. അഗ്രസീവ് അല്ലാത്ത സ്നെയിൽസ്, ഷ്രിംസ് എല്ലാം ഇവരുടെ കൂടെ പോകും. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് പി എച്ചും ടെമ്പറേച്ചറും വാട്ടറിൻ്റെ ഹാർഡ്നെസ്, അസിഡിറ്റി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒത്തുചേർന്ന് ഫിഷസിന് വേണം കൂടെ ഇടാനായിട്ട്. പിന്നെ ഈ നിയോൺ ടെട്രാസിനെയും കാർഡിനൽ ടെട്രാസിനെയും ഒരിക്കലും ഏഞ്ചൽ ഫിഷിൻ്റെ കൂടെ ഇടരുത്. അതാണ് എൻ്റെ റെക്കമെൻഡേഷൻ. കൂടെ ഇട്ട് വളർത്തുന്നവരൊക്കെ ഉണ്ടാകും, പക്ഷേ എത്ര വർഷങ്ങൾ കൂടെ അത് ഒരുമിച്ച് കമ്മ്യൂണിറ്റി ആയിട്ട് വളരുന്നുണ്ടെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. കാരണം നേച്ചറിൽ നമ്മുടെ ഏഞ്ചൽ ഫിഷിൻ്റെ നാച്ചുറൽ ഇരകളാണ് ഈ നിയോൺ ടെട്രയും കാർഡിനൽ ടെട്രയും. പിന്നെ ഈ രണ്ട് ടെട്രാസും പൊതുവെ എല്ലാ ഫിഷുകളുടെയും ടാർഗറ്റ് ആവാൻ ചാൻസ് ഉള്ളത് എന്താ വെച്ചാൽ നമ്മൾ രാത്രി നമ്മുടെ അക്വേറിയത്തിൽ ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ വൈബ്രൻറ്റ് കളേഴ്സ് കാരണം ഇവരെ ഒരു ഇരകളായിട്ട് അട്രാക്റ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ കൂടിയും അതർ ഈ ചെറിയ ഇനം ടെട്രാസിനോടെ ധൈര്യമായിട്ട് നമുക്ക് കമ്മ്യൂണിറ്റി ഫിഷായിട്ട് വളർത്താം.
യെസ് ഓഫ് കോഴ്സ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിയോൺ ടെട്രയെ കമ്പയർ ചെയ്യുമ്പോൾ കാർഡിനൽ ടെട്ര ബിഗിനേഴ്സിനെ പറ്റിയൊരു ഫിഷാണ്. എന്നാൽ കൂടിയും നമ്മൾ നേരത്തെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു ടാങ്ക് മേടിക്കുന്നു, വെള്ളം ഒഴിക്കുന്നു, അതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് ഇവരെല്ലാം ചത്തുപോകും. ഒരു ടാങ്ക് എപ്പോഴും നമ്മൾ സൈക്കിൾ ചെയ്തിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. അതുപോലത്തെ ബേസിക്സ് എല്ലാം നമ്മൾ ചെയ്തിട്ട് വേണം കാർഡിനൽ ടെട്രയും നമ്മൾ ഇടാനായിട്ട്. പ്രൈസിങ് നിയോൺ ടെട്രയിനെക്കാട്ടിലും കാർഡിനൽ ടെട്രയ്ക്ക് പ്രൈസ് കൂടുതലാണ്. കാരണം മേ ബി അവൈലബിലിറ്റി കാരണമായിരിക്കാം. പക്ഷേ പൊതുവെ 60 to 90 rupees പെർ പെയറാണ് ഇതിൻ്റെ ഒരു നല്ലൊരു പ്രൈസ് എന്ന് പറയാനായിട്ട്. സോ ഗൈസ്, നമ്മളിന്നിവിടെ കാർഡിനൽ ടെട്രയുടെ വളരെ ബേസിക് ആയിട്ടുള്ള ഒരു ഇൻട്രൊഡക്ഷനാണ് കേട്ടത്. ഹോപ്പ് യു ഓൾ ലൈക്ക് മൈ വീഡിയോ. ഡോണ്ട് ഫോർഗെറ്റ് ടു സബ്സ്ക്രൈബ്. സീ യു ഓൾ സൂൺ. ബൈ ബൈ.